നമസ്കാരം ടോപ്പ് 10 ന്യൂസിലേക്ക് സ്വാഗതം ഹത്രാസ് കേസ് അലഹബാദ് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും ജസ്റ്റിസ് പങ്കജ് മിത്തൽ അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുക അന്വേഷണം എന്ന് പൂർത്തിയാകുമെന്ന് അറിയിക്കാൻ സിബിഐക്ക് കഴിഞ്ഞ തവണ കോടതി നിർദ്ദേശം നൽകിയിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവ് അഹമ്മദ് പട്ടേൽ അന്തരിച്ചു പുലർച്ചെ 3:30 അന്ത്യം കോവിഡ് ബാധിതനായി ചികിത്സയിലായിരുന്നു നിലവിൽ AICC ട്രഷററും രാജ്യസഭാ അംഗവുമാണ് അദ്ദേഹം ഇന്ന് അർദ്ധരാത്രി മുതൽ ദേശീയ പണിമുടക്ക് വ്യാഴാഴ്ച അർദ്ധരാത്രി വരെയാണ് രാജ്യത്ത് സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ പണിമുടക്ക് 10 ദേശീയ സംഘടനകൾക്കൊപ്പം സംസ്ഥാനത്തെ 13 തൊഴിലാളി സംഘടനകളും പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട് കോതമംഗലം പള്ളിത്തർക്കത്തിൽ ഓർത്തഡോക്സ് സഭയുടെ കോടതിയലക്ഷ്യ ഹർജി ഇന്ന് ഹൈക്കോടതി പള്ളി ഏറ്റെടുക്കുന്നതിന് 3 സാവകാശം ആവശ്യപ്പെട്ട് ആഭ്യന്തര സെക്രട്ടറിയും എറണാകുളം ജില്ലാ കളക്ടറും സത്യവാങ്മൂലങ്ങൾ സമർപ്പിച്ചിരുന്നു ആഭ്യന്തര സെക്രട്ടറിക്കെതിരെ ഓർത്തഡോക്സ് സഭ നൽകിയ മറ്റൊരു ഹർജിയും കോടതി ഇന്ന് പരിഗണിക്കും ഗുണനിലവാരമില്ലെന്ന് കണ്ടെത്തിയ 30,000 ആന്റിജൻ ടെസ്റ്റ് കിറ്റുകൾ തിരിച്ചയച്ചു 5,000 കിറ്റുകൾ ഉപയോഗിച്ച് നടത്തിയ പരിശോധനാ ഫലം കൃത്യമല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് തിരിച്ചയച്ചത് പൂനെ ആസ്ഥാനമായ മൈലാബ് ഡിസ്കവറി സൊല്യൂഷനിൽ നിന്നാണ് 100,000 ആന്റിജൻ കിറ്റുകൾ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വാങ്ങിയത് ബിനീഷ് കോടിയേരിയുടെ റിമാൻഡ് കാലാവധി ഇന്ന് അവസാനിക്കും ബിനീഷിനെ ബാംഗ്ലൂരു സിറ്റി സെഷൻസ് കോടതിയിൽ ഇന്ന് ഹാജരാക്കും ജാമ്യാപേക്ഷയിൽ വെള്ളിയാഴ്ച കോടതി തുടർവാദം കേൾക്കും ബാർക്കോഴ കേസിൽ ചെന്നിത്തലയ്ക്കെതിരായ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ ഗവർണറുടെ അനുമതി തേടിയേക്കും ചെന്നിത്തല KPCC അധ്യക്ഷനായിരുന്നപ്പോൾ 1 രൂപ വാങ്ങിയെന്നാണ് ബാർ ഉടമ ബിജു രമേശിന്റെ ആരോപണം അന്വേഷണം നടത്തുന്നതിന് അനുമതി നേടിക്കൊണ്ടുള്ള ഫയൽ ഗവർണർക്ക് ഇന്ന് അയച്ചേക്കും മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി CM രവീന്ദ്രന് വീണ്ടും ED നോട്ടീസ് നൽകി വെള്ളിയാഴ്ച ഹാജരാകാനാണ് രവീന്ദ്രനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് സ്വർണ്ണക്കടത്ത് കേസിൽ നേരത്തെ ED നോട്ടീസ് നൽകിയെങ്കിലും കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ചോദ്യം ചെയ്യൽ നടന്നില്ല കോവിഡ് ബാധിതന്റെ മൃതദേഹം കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് മാർഗനിർദ്ദേശങ്ങൾ പുതുക്കി പുതുക്കിയ മാർഗനിർദ്ദേശപ്രകാരം അടുത്ത ബന്ധുക്കൾക്ക് ഐസൊലേഷൻ വാർഡിലും മോർച്ചറിയിലും സംസ്കാര സ്ഥലത്തും കോവിഡ് സുരക്ഷാ മാനദണ്ഡം പാലിച്ച് മൃതദേഹം കാണാം മാനദണ്ഡങ്ങൾ പാലിച്ച് മതാചാരപ്രകാരം ചടങ്ങുകൾ നടത്താനും അനുമതിയുണ്ട് മന്ത്രി KT ജലീലിന്റെ ഗവേഷണ ബിരുദം ചട്ടപ്രകാരമാണെന്ന് കേരള സർവകലാശാല ആരോപണം സംബന്ധിച്ചുള്ള പരാതി ഗവർണർ കേരള സർവകലാശാല വൈസ് ചാൻസലർക്ക് കൈമാറിയിരുന്നു തുടർന്ന് വൈസ് ചാൻസലർ നടത്തിയ അന്വേഷണത്തിലാണ് ഗവേഷണ ബിരുദം ചട്ടപ്രകാരമാണെന്ന് കണ്ടെത്തിയത്